फ्रेंड्स वेलकम बैक टू माय चैनल अब इन नाम वन क्लास टेक्निकल यूनिवर्सिटी के सेमेस्टर टू इंजीनियरिंग मेकानिक्स अब अगर प्रीवियस ईयर क्वेश्चन पेपर 10 मार्क क्वेश्चंस सॉल्व अब नि पढ़े क्वेश्चन पेपर नोक मनसा 10 मार्क क्वेश्चंस रिपीटेड चोदच अब इत 2017 और क्वेश्चन पेपर डिसंबर क्वेश्चन पेपर 10 मार्क क्वेश्चंस सॉल्व और वीडियो अब नमुक फर्स्ट क्वेश्चन नोक ए बी सी डी इज अ स्क्वायर ईच साइड बीइंग 20 सेंटीमीटर एंड ई इज द मिड पॉइंट ऑफ ए बी फोर्सेस ऑफ मैग्नीट्यूड 7 8 12 5 9 एंड 6 न्यूटन एक्ट्स ऑन द लाइंस ऑफ डायरेक्शंस ए बी ई सी बी सी बी डी सी ए एंड डी ई रेस्पेक्टिवली फाइंड द मैग्नीट्यूड एंड डायरेक्शन ऑफ रिजल्टेंट फोर्स अब इनको आदमी नम्बर फिगर वरिका अब ए बी सी डी स्क्वय वरिक ए बी डे अब ए बी पर सैड मिड पॉइंट ई को ए बी पर इसी बी सी बी डी सी ए आई अलूड फोर्स पर अब अद्चिट फिगर कंप्लीटा फस्ट स्टेप अंतर नमुक असल्ट कंपिड़ा इत्रको नमुक 10 मार्क्स कें मार्क् क्वस्टन आद अब नमक सोल्यूशन नोक अब अंत मे या ए बी सी डी स्क्वय वरिक ए बी एप मिड पॉइंट ई मार्क अंतम ए बी ईसी वरक नमु फिगर दे इोले वो नोकिया मे ए बी सी डी ए बी मिड पॉइंट ई अंतम ए बी तुम्हें अल एसी तुम्हें अब नमु रिसल्टा कंपिड़ा रिसल्ट कंपिड़ान फोमुला नमक सिग्म एफ एक्स स्क्वय प्लस रूट ऑफ सिग्म एफ एक्स स्क्वय प्लस सिग्म एफ वाई स्क्वय अब इन इनको नमुक वे सिग्म एफ एक्स सिग्म एफ वाई अब नमुक इनक्लाइंड फोर्स रिसोल्व हॉरिजॉन्टल कंपोनेंट वर्टिकल कंपोनेंट मैं अंटीट या तीट मार्क अंतर ट्रायंगल ईबीसी ट्रायंगल ईबीसी नमुक 20 स्क्वय साइड अगर मिड पॉइंट ई ए बी पर अब ए बी 10 सो टैन थीटा इज ईक्वल टू 20/10 वरुम सोलव कैलकुलेटर वे सोलव नमुक थीटा 63.43 डिग्री किटी इन नमुक सिग्म एफ एक्स सिग्म एफ वाई कंपिड़ा अब सिग्म एफ एक्स हॉरिजॉन्टल फोर्स आदि हॉरिजॉन्टल फोर्स 7 राइट साइड पॉजिटिव इन अड़ फोर्स अड़ फोर्स नम्बर साइड ईसी वरुद फोर्स इंक्लिनेशन थीटा हॉरिजॉन्टल वर्टिकल का हॉरिजॉन्टल फोर्स अलोंग ई बी का वर्टिकल फोर्स अलग अब नमु हॉरिजॉन्टल फोर्स आो वे अब एपड़ी नोक नमुक कंपोनेंट आो वे आ कंपोनेंट अड़ आंगिणो अवे नोक ई इंक्लाइंड फोर्सी एक्स आक्सीस इंक्लिनेशन नमुक तीटा अब अगर एक्स कंपोनेंट पर पर्टिकुलर फोर्स इंटू कॉस थीटा अब अगर वाई कंपोनेंट या वरच का नमें फोर्स ആ ഫോഴ്സിന് x ആയിട്ടുള്ള കമ്പോണന്റ് തീറ്റ ആണെന്നറിയാമെങ്കിൽ x കമ്പോണന്റ് എപ്പോഴും കോസ് തീറ്റയും y കമ്പോണന്റ് സൈൻ തീറ്റയാണ് അതായത് ഏത് ആക്സിസ് ആയിട്ടാണ് ഇൻക്ലിനേഷൻ അറിയാവുന്നത് അത് കോസ് തീറ്റയും അതിന്റെ ദൂരം കിടക്കുന്നത് സൈൻ തീറ്റ അപ്പോൾ ഈ കേസ് നോക്കിയാൽ നമുക്ക് ഈ തീറ്റയാണ് അറിയാവുന്നത് അപ്പോൾ നമ്മുടെ ഹൊറിസോണ്ടൽ കമ്പോണന്റ് എന്ന് പറയുന്നത് ആയിട്ടുള്ള ഇൻക്ലിനേഷൻ നമുക്ക് അറിയത്തില്ല അപ്പോൾ ഹൊറിസോണ്ടൽ കമ്പോണന്റ് എന്തായിരിക്കും f സൈൻ തീറ്റയും वर्टिकल कंपोनेंट एफ कॉस थीटा अब ऐसा एक्सिस इंक्लिनेशन अवेद अब कॉस थीटा दूर कड़कना एक्सिस साइन थीटा अब इवे नमुक एक्स एक्सिस अदुकोंडु तन्ने 8 कॉस थीटा थीटा नमुक इवे 63.43 ओके आ सब्स्टिट्यूट इन डायरेक्शन डायरेक्शन कंपिड़ा वेट एक्स कंपोनेंट आनलो एक्स एक्सिस आ फोर्स तमिल इंक्लिनेशन सीरो विचार अदायद आ ई बी एन लाइन अब कोइंसाइड फोर्स अब डायरेक्शन राइट साइड लोटल पॉजिटिव अब 8 कॉस थीटा प्लस 8 कॉस थीटा ओके इन अल अड़ा प्लस अड़ फोर्स 6 इंटू 6 इतने इंक्लाइंड हॉरिजॉन्टल कंपोनेंट वो कॉस थीटा वो अदम डायरेक्शन राइट साइड लोटा इंक्लिनेशन सीरो आकी नोक आरो राइट साइड 6 कॉस थीटा अड़ते नमुक एसी साइड अब इंक्लिनेशन स्क्वय आयो 90 डिग्री बाइसेक्ट 45 डिग्री आई अब एसी फोर्स वैल्यू 9 अब 9 हॉरिजॉन्टल कंपोनेंट कॉस 45 इन इंक्लिनेशन सीरो आकी वच्चु कयना लेफ्ट साइड लोट आरो वरुम अब -9 कॉस 45 इन അടുത്ത ഇതുപോലെ തന്നെ നമുക്കുള്ള ഫോഴ്സ് ആണ് ബിഡിയിൽ വരുന്ന ഫോഴ്സ് ബിഡിയിൽ വരുന്ന ഫോഴ്സ് 5 ആണ് അപ്പോൾ അതിന്റെ ഇൻക്ലിനേഷൻ 45 ആയിരിക്കും അല്ലേ 45 ആയിരിക്കും ഹൊറിസോണ്ടൽ കമ്പോണന്റ് എന്ത് വരും കോസ് 45 വരും ഓക്കേ അപ്പോൾ -5 കോസ് 45 മൈനസ് എന്തുകൊണ്ടാണ് ഇൻക്ലിനേഷൻ 0 ആയിട്ട് നോക്കുമ്പോൾ ആരോ ലെഫ്റ്റ് സൈഡിലേക്ക് പോകും
അപ്പോൾ നമ്മൾ ഇത് സോൾവ് ചെയ്യുമ്പോൾ തീറ്റയ്ക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് 3.6 കിലോ ന്യൂട്ടൺ എന്ന് കിട്ടും. അപ്പോൾ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന യൂണിറ്റ് തന്നെ എഴുതാൻ നോക്കാം. ഇനി ഇതുപോലെ തന്നെ സിഗ്മ എഫ് വൈ എഴുതാം. അപ്പോൾ ആദ്യമേ വെർട്ടിക്കലായിട്ടുള്ള ഫോഴ്സ് മുകളിലേക്ക് 12, മുകളിലോക്കായിട്ട് പോസിറ്റീവ്. ഇനി ഇതുപോലെ നമ്മുടെ ഇൻക്ലൈൻഡ് ആയിട്ടുള്ള 8 കമ്പണൻറ്റ്, 8 sin θ, ആരോ മുകളിലേക്ക് വരും അല്ലേ വെർട്ടിക്കൽ കമ്പണൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ 8 sin θ. ഇനി അടുത്ത ഏതാണ്? 6 വരും. 6 എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞുള്ള 6 sin θ. അവിടെ ആരോ താഴേക്കാണ് ഇൻക്ലിനേഷൻ 0 ആക്കി വെച്ചു. സോ -6 sin θ -sin 45. cos 45 നേരത്തെ എടുത്ത പോലെ തന്നെ അതിൻ്റെ വെർട്ടിക്കൽ കമ്പണൻ്റ് ആണ്. sin 45 വരും. അതുപോലെ തന്നെ എന്ത് വരും? -5 cos 45 ആണ്. +5 sin 45 BD വരുന്നത് നോക്കിയാൽ മതി. മുകളിലേക്കാണ് ആരോ, അതുകൊണ്ടാണ് +sin 45. ആ ചെയ്യുമ്പോൾ നമുക്ക് 10.96 kN കിട്ടും. സിഗ്മ എഫ് എക്സ് സ്ക്വയർ +σ FY² റൂട്ട് ഓഫ് എടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 10.96² + 3.36² 11.46 kN വരും ആൻസർ. ഇനി ഇത്രയും ചെയ്തു വെച്ചാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടത്തില്ല. ഇനി എന്തും കൂടി നമ്മൾ കണ്ടുപിടിക്കണം? ഇൻക്ലിനേഷൻ കൂടി കണ്ടുപിടിക്കണം. അതിന് വേണ്ടിയിട്ട് tan θ = നമുക്കറിയാം, ഇപ്പോൾ ഇതാണ് നമ്മുടെ σ FX σ FY എന്ന് വെച്ചാൽ എക്സും വൈയും വരച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിസൾട്ടൻ്റ് ആറ് ഇങ്ങനെ പോവും. അത് 11.46 ആണ്. അതും ഹൊറസോണ്ടലും കൂടെ ഇൻക്ലിനേഷൻ തീറ്റയാണെങ്കിൽ ഓപ്പോസിറ്റ് സൈഡ് tan θ = എന്ത് വരും? അതും വൈ തന്നെയാണ്. അപ്പോൾ എന്തുവരും? σ FY / σ FX. അപ്പോൾ θ = tan inverse of σ FY / σ FY. അപ്പോൾ FY 10.96 / 3.36 തീറ്റ ചെയ്യുമ്പോൾ 72.95 ഡിഗ്രി വരും. അപ്പോൾ ഇത്രയും കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് 10 marks കിട്ടത്തുള്ളൂ. അപ്പോൾ ആദ്യം ഫോഴ്സസ് എല്ലാം റിസോൾവ് ചെയ്യുക, അതിനുശേഷം ഇൻക്ലിനേഷൻ കൂടി കണ്ടുപിടിക്കുക. അപ്പോൾ ഫോഴ്സിൻ്റെ റിസൾട്ടൻ്റ് ഫോഴ്സിൻ്റെ മാഗ്നിറ്റ്യൂഡുമായി അതുപോലെ തന്നെ അതിൻ്റെ ഡയറക്ഷൻ, അതായത് tan θ നമുക്ക് കിട്ടി. ഇങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യുന്നത്. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോബ്ലം ചെയ്യുന്നത് എങ്ങനെയെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടോ സജഷൻസും ഉണ്ടെങ്കിൽ യു ക്യാൻ കമൻറ്റ്. അപ്പോൾ ഇനി അടുത്ത ഒരു ക്വസ്റ്റ്യൻ, ഇതേപോലെ 10 mark ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വരുന്നത് വരെ പ്ലീസ് സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ സെക്കൻഡ് സെമസ്റ്ററിൻ്റെ എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് 1, 2 മാറി വരാം. അപ്പോൾ ചിലർക്ക് ഫസ്റ്റ് സെമസ്റ്റർ ആയിരിക്കും, ചിലർക്ക് സെക്കൻഡ് സെമസ്റ്റർ ആയിരിക്കും. അപ്പോൾ എഞ്ചിനീയറിംഗ് മെക്കാനിക്സിലെ ടോപ്പിക്കാണിത്. താങ്ക്സ് ഫോർ വാച്ചിങ്.